ಇದೆಲ್ಲ ಆತ್ಮೀಯ ಯುದ್ಧ. ಎಲ್ಲಿಗೋ ಮೊದಲನೇ ತಾರ್ತಿ ಕಳಂಜ ಪ್ರಾರ್ಥನೆಯೋಡ ಜರ್ನಿ, ಪ್ರಾರ್ಥಿಸಿ ವಲಯಜಿನ ಹೋರಾಟ, ಇದಾನ ಆತ್ಮೀಯ ಯುದ್ಧ ಎಂದು ಬರೆಯುತ್ತದೆ. ಪೌಲೋಸ ಮೃಗ ಯುದ್ಧ ಮರೆಚೆಯದು ಕಾಣುವ ಹೋರಾಡಿದಲ್ಲ, ತನ್ನ ಆತ್ಮೀಯ ಮಂಡಲತ್ತಿ ತನಿಖೆ ವಿರೋಧವಾಗಿ ಬಂದ ಸಕಲ ಅಪೂರ್ವ ಮಂಡಲತ್ತಿನ ಶಕ್ತಿಗಳೇ ತನ್ನ ಆತ್ಮಾವಿನೇ ಶಾಸಿಸು. ಅಂದರೆ ಅವನಿಗೆ ಇಂದು ರಾತ್ರಿ നിന്റെ ജഡത്തെ ഞെക്കിക്കൊല്ല നോക്കുന്ന നിന്റെ സ്വപ്നങ്ങളെ ഇല്ല, അല്ലെങ്കിൽ നിന്റെ രാത്രിയിൽ നിന്റെ ഉറക്കത്തെ ഭംഗം പരത്തി ബുദ്ധിമുട്ടിക്കുന്ന നിന്റെ ജഡത്തിനകത്ത് കോപം കൊണ്ടിരിക്കുന്ന അധർമ്മങ്ങളും പാപങ്ങളും കൊണ്ടിരുന്ന അന്ധകാര ശക്തിയെ ജയിക്കുന്ന ഒരാത്മശക്തി, അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൽ ആ വാക്യം വായിച്ച് ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീരങ്ങളല്ല, കോട്ടകളെ ഇടിക്കുവാൻ ദൈവസേനയിൽ ശക്തിയുള്ളവ തന്നെ. ആണല്ലോ, കോട്ടകളെ ഇടിപ്പാൻ ദൈവസേനയിൽ. ഏത് കോട്ടയാ? പിശാച് വെച്ചിരിക്കുന്ന ബൗണ്ടറി എന്ന കോട്ട. പിശാച് ദേശാധിപതി വെച്ചിരിക്കുന്ന കോട്ട. പ്രേസറോ, മറ്റെന്തോ അങ്ങനെയുള്ള പല കോട്ടകളും എന്ത് ചെയ്യാൻ പോവാ? ഇന്ന് രാത്രി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നലെ വരെ ഇന്ന് രാത്രി വരെ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന പൈശാചിക കോട്ടയുടെ കൊത്തടങ്ങൾ ഇടിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കോട്ടകളെ ഇടിയപ്പെടട്ടെ. നിന്റെ പ്രാർത്ഥനയുടെ കോട്ടയെ ഇടിച്ചു കഴിഞ്ഞാൽ അന്യാരാധന കോട്ടയുണ്ടെങ്കിൽ ഇടിയട്ടെ. ദൈവ സമയത്തെ പറ്റി ഇങ്ങനെ പറയുന്നു, ഞാൻ എന്റെ സമയ പണിയിൽ പാതാള ഗോപുരങ്ങൾ ജയിക്കില്ല. ഇന്ന് രാത്രിയിൽ പാതാള ഗോപുരങ്ങൾ ജയിക്കാതെ വണ്ണം കോട്ടകൾ, പിശാച് വെച്ചിരിക്കുന്ന കോട്ടകൾ സഭയ്ക്കെതിരായി, ആത്മീയ ജീവിതത്തിനെതിരായി, സാമ്പത്തിക നന്മയ്ക്കെതിരായി, അഭിഷേകത്തിന് വിരുദ്ധമായി, ആരാധനയ്ക്ക് വിരുദ്ധമായി വെച്ചിരിക്കുന്ന കോട്ടകളെ ദൈവത്തിന്റെ ആത്മാവിനാൽ ഇന്ന് പാൽക്കാൽ ഇന്ന് രാത്രി രണ്ട് വാക്യം കൂടെ പെട്ടെന്ന് ഞാൻ വായിച്ചു നിർത്തുന്നു. നമ്മിൽ ശക്തിയുണ്ടോ? എടുക്കാൻ ലൂക്കോസിന്റെ സുവിശേഷം 14:29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് പെട്ടെന്ന് വായിച്ചു തന്നാൽ. പ്രൈസ് ദി ലോർഡ്. ലൂക്കോസിന്റെ സുവിശേഷം 14:29 മുതൽ 31 വരെ. അല്ലെങ്കിൽ അടിസ്ഥാനം ഇട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം. കാണുന്നവരെല്ലാം ഈ മനുഷ്യൻ പണിയുവാൻ തുടങ്ങി, തീർപ്പാനോ വകയില്ല എന്ന് പരിഹസിക്കുമല്ലോ. അല്ല, ഒരു രാജാവ് മറ്റൊരു രാജാവിനോട് പടയേൽപ്പാൻ പുറപ്പെടുന്നതിന് മുമ്പ് ഇരുന്ന് 20,000 പേരുമായി വരുന്നവനോട് ഞാൻ 10,000 പേരുമായി എതിർപ്പാൻ മതിയോ എന്ന് ആലോചിക്കുക. ശ്രദ്ധിക്കണം, ഇന്ന് ശത്രുവിന്റെ ബലത്തെ തിരിച്ചറിയണം. രാത്രി നമുക്കുള്ള ദൂതായി ഞങ്ങളുടെ ദേശത്ത് ആത്മീയ ശുശ്രൂഷ വെളിപ്പെടുവാൻ, ആരാധന വെളിപ്പെടുവാൻ, പ്രാർത്ഥന വെളിപ്പെടുവാൻ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സഭയുടെ പണി. അവിടെ പണിയെ പറ്റി പറയുന്നുണ്ട്, ഒരു വാക്യം മുകളിൽ പറയുന്നുണ്ട് അല്ലേ? അത് ഒരു പണിയെ പറ്റി പറയുന്നുണ്ട് അവിടെ. ഓക്കെ, അത് അതൊന്ന് വായിച്ചേ. നിങ്ങൾ ആരെങ്കിലും ഒരു ഗോപുരം പണിയാൻ. അഞ്ചു മണ്ഡപമുണ്ട് ജെറുസലേം ദേവാലയത്തിനടുത്ത് അല്ലേ? അഞ്ചു മണ്ഡപത്തിൽ ഒരു ഗോപുരം മാത്രം ഞാൻ പറയുന്നുള്ളൂ. ഒരു ഗോപുരം പണിയാൻ, ഒരു സഭ പണിയാൻ, ആത്മീയ കുടിയൊരവ് അണിയുവാൻ നിങ്ങൾ അടിസ്ഥാനം വിടുമ്പോൾ അതിന് വകയുണ്ടോ എന്ന് നോക്കണം. അതിന് ഫൈനാൻഷ്യൽ മണ്ഡലത്തേക്കാൾ ഉപരി എന്റെ കാഴ്ചപ്പാടിൽ ആ ദേശത്ത് കാണുന്ന ശക്തിയെ തോൽപ്പിക്കത്തക്കവണ്ണം ആത്മീയ മല്ലന്മാരെ, ആത്മീയ ദൂത, ആത്മീയ ശുശ്രൂഷകന്മാർ, ആത്മീയ ആരാധന, ആത്മീയ മക്കൾ ഇവർ നിന്ന് പോരാടുവാൻ ഉണ്ടോ എന്ന് ചെയ്യണം. അങ്ങനെ ആത്മീയമായി യുദ്ധം ചെയ്യാൻ ആളുണ്ടെങ്കിൽ അച്ചരിയ മണ്ഡലമൊക്കെ എന്ത് ചെയ്യും? ഭൗതിക മണ്ഡലം ദൈവം എന്ത് ചെയ്യും? തുറക്കും. ദൈവത്തിന്റെ സഭ അവിടെ പണിയപ്പെടും. ദൈവത്തിന്റെ സഭ പണിയപ്പെടും. അപ്പോൾ ആത്മാവിൽ ഉപവസിച്ച്, 7 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിന്റെ ശക്തി ബലപ്പെടുമ്പോൾ ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നത് പിശാചിന്റെ കോട്ടകൾ ഇടി, അവൻ വെച്ചിരിക്കുന്ന അതിരുകൾ എന്ത് ചെയ്യും? മാറും. അങ്ങനെയാണെങ്കിൽ അവൻ, അതെ, പിശാചിന്റെ ബലമില്ലാതാകുമ്പോൾ സാമ്പത്തിക സ്രോതസ് ഉണ്ടാകും, ആത്മീയ ഒഴുക്കുണ്ടാകും, ദൈവജനങ്ങൾ ഒഴുകി വരും. ഇതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ സഭയ്ക്ക് വേണ്ടി ഇവിടെ കൂടി വരുന്നവർക്ക് വേണ്ടി, ഈ ദൂത നീ കേൾക്കുന്ന ആരായാലും അവരുടെ കുടുംബങ്ങൾ കടത്തലങ്ങളിൽ വ്യക്തി ജീവിതത്തിനകത്തലങ്ങളിൽ ആത്മാവിന്റെ ഒരു വലിയ വെളിപ്പാട് വെളിപ്പെട്ട ബൗണ്ടറീസ് അടന്നു മാറി ദൈവത്തിന്റെ ചില പണികൾ ആ കുടുംബങ്ങളിൽ വെളിപ്പെടും. പണിയിക്കത്തില്ലെന്ന് പറഞ്ഞെടുത്ത് ദൈവം ചിലത് പണിയിക്കുവാൻ അതിന് നാം ചെയ്യേണ്ടത് എന്താണ്? സഭാപ്രസംഗം പത്തിന്റെ പത്തൊന്ന് വായിച്ചാൽ ഒരാള് ആറിന്റെ പത്ത് മുതലുള്ള ചില വാക്യങ്ങളും സഭാപ്രസംഗം പത്തിന്റെ പത്ത് നിന്റെ കുടുംബത്തിനകത്ത് വ്യക്തി ജീവിതത്തിനകത്ത് ആത്മീയ ജീവിതത്തിനകത്ത് ചിലത് നമ്മളോട് പോരാടി നിൽക്കുന്നുണ്ടെങ്കിൽ സഭയെ വ്യക്തി ജീവിതമേ കുടുംബം അകത്തെ മനുഷ്യനെ വിലപ്പെടാം. ഞാനും എന്നെ തന്നെ ഈ വചനത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. നമുക്കൊരു മൂർച്ച കൂട്ടാൻ, നമുക്ക് ആത്മീയമായി മൂർച്ച കൂട്ടാം, പ്രാർത്ഥനയിൽ മൂർച്ച കൂട്ടാം, ആരാധനയിൽ മൂർച്ച കൂട്ടാം. ആത്മീയ ശുശ്രൂഷയെ അഗണ്യമാക്കാതെ, കൂട്ടായ്മകളെ അഗണ്യമാക്കാതെ, പ്രാർത്ഥനാ ജീവിതത്തെ അഗണ്യമാക്കാതെ ആ ആത്മീയമായി നാം മൂർച്ച കൂട്ടിയാൽ ഈ ബലവാനെ അവന്റെ കെട്ടുകളിൽ ബലവാൻ വെച്ചിരിക്കുന്ന കെട്ടുകളെ ദൈവം മുറിച്ച് നമ്മുടെ വചനത്തിന്റെ ദൈവം നമ്മുടെ നാവിൽ തരുന്ന വചനത്തിന്റെ അധികാരത്താൽ കുടുംബത്തിനകത്തെ ചില ബന്ധനങ്ങളെ മുറിച്ചു കളവാൻ, നമ്മുടെ സഹോദരങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങളെ മുറിച്ചു കളവാൻ, നമ്മുടെ ആത്മീയ സഹോദരങ്ങൾക്കെതിരായിട്ടുള്ള ബന്ധനങ്ങളെ മുറിച്ചു കളവാൻ, ഒരുപക്ഷെ ഭർത്താവിനെയോ ഭാര്യയോ ബന്ധിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങളെ മുറിച്ചു കളവാൻ, നമ്മുടെ ആത്മീയ ആരാധനയിൽ നമ്മുടെ വ്യക്തിത്വങ്ങളിൽ വെളിപ്പെട്ടിരിക്കുന്ന ദൈവകൃപയ്ക്ക് മൂർച്ച ഉണ്ടാകും. അങ്ങനെയാണ് ആ ആയുധം ഉപയോഗിച്ച് നമുക്ക് അതിനെ തകർക്കുവാൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രിയിൽ നമ്മൾ കർത്താവിനോട് പറഞ്ഞ കർത്താവേ, ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന പ്രാർത്ഥനയുടെ മൂർച്ച കൂടട്ടെ, കുടുംബങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന പ്രാർത്ഥനയുടെ മൂർച്ച കൂടട്ടെ, ഞങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ മൂർച്ച കൂടട്ടെ, ഞങ്ങളെ ഒതുക്കുന്ന ബലവാന്റെ ശക്തി അവരെ ഒരുക്കി വെക്കുന്ന ഏതെങ്കിലും ഗോപുരങ്ങളും മതിലുകളും ഇടിഞ്ഞു മാറുന്ന ഒരാത്മശക്തി എന്നെ വെളിപ്പെടുത്തുന്ന ആര് പ്രാർത്ഥിക്കുന്നു അവരാണ് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞില്ല. എഫേസ്യ ലേഖനം ആറിന്റെ പത്ത് മുതലുള്ള വായിച്ച ഒടുവിൽ ഈ കാര്യങ്ങൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നീക്കി ക്രമീകരിച്ച് വിശുദ്ധീകരണം പ്രാപിച്ചിട്ട് നിങ്ങൾ ആര് എന്ത് ചെയ്യണം? കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടണം. അടുത്തത് അങ്ങനെയാണെങ്കിൽ ഇവനൊരു തന്ത്രശാലിയാണ് ആര്? പിശാച്. ഈ ബലവാൻ ആദ്യമേ നേരിട്ട് വന്ന് യുദ്ധം ചെയ്യത്തില്ല, പകരം തന്ത്രപൂർവം വന്നിട്ട് നമുക്ക് ഉറക്കം തരിക, ക്ഷീണം തരിക, ജടിക സന്തോഷം തരിക, ലൗകിക ഇമ്പങ്ങളിൽ ആകർഷകനാക്കുക, ബിസി ആക്കുക, എല്ലാ രീതിയിലും തന്ത്രപൂർവം ഇവൻ കയറി വന്ന് ഫ്രീസലോ. ഈ കാലങ്ങളിൽ നടക്കുന്നത് വേറൊരു സുവിശേഷം, വേറൊരു ആത്മാവ്, ഹൃദോ വേറൊരു ക്രിസ്തു, വേറൊരു യേശുവിനെ പ്രസംഗിച്ചു വരുന്ന അന്ത്യകാലത്തിലെ സംഭവം നടക്കുമ്പോൾ ഈ തന്ത്രങ്ങളെ മുഴുവനും മനസ്സിലാക്കി വാചനത്തിൽ വേറെ ആത്മാവിൽ ബലപ്പെട്ട ക്രിസ്തു വന്ന നമ്മളുടെ രക്ഷകനെ വീണ്ടെടുക്കുവാനും ജയിച്ചടക്കിയ വാഴ്ചകളെയും കർത്തൃത്വങ്ങളെയും സകല നാമങ്ങളെയും ലേഖനത്തിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ജയോത്സവം കൊണ്ടാടി ക്രിസ്തുവിന്റെ ശക്തി ധരിച്ചുകൊണ്ട് നാം മുന്നേറേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ ആയുധം എന്താ? അവന്റെ ആയുധം ലൗകികമല്ല. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്റെ രാജ്യം ഐഹികം അല്ല, അവന്റെ രാജ്യം ആത്മീയമാണ്. അങ്ങനെയാണെങ്കിൽ ആത്മീയ രാജ്യത്തിലെ പ്രത്യേകത എന്താണ്? അതേപോലെ ഞാൻ പറഞ്ഞത് ദൈവരാജ്യം എന്ന് പറയുന്നത് പച്ചമല്ല, പാനീയമല്ല. അങ്ങനെയാണെങ്കിൽ ആത്മാവിൽ സന്തോഷിക്കുന്ന അഭിഷേകം നമ്മുടെ സഭകളിൽ വെളിപ്പെടുന്നു. വലിയ ശക്തിയോടുകൂടി നമുക്ക് മുന്നേറാം. നമ്മൾക്കെതിരെ ബലവാനായ പിശാചിനെ
தகர்த்த கர்த்தாவா இயேசுவின் சக்தி அவன் தலையை தகர்த்த இயேசுவின் சக்தி இந்த அங்கீகாரத்தை அவன்தே அதர்மமூர்த்தியுடைய வியாபார சக்தி பூமியிலிருந்தும் பறந்துட்டு நம்ம தலைமுறைகளையும் நம்மளையும் நம்முடைய ஆராதனையும் ஆத்மீய ஜீவிதத்தையும் தகர்த்து முடிக்கும்போ நமக்கு இந்த ராத்திரி கர்த்தாவினோடு ஒரே கர்த்தாவை என்னை ஒன்று ஜீவிப்பிக்கணும் നഷ്ടപ്പെട്ടു ചിന്തിച്ച് മരിക്കാറായി നിൽക്കുമ്പോൾ ഇതാ ജോസഫിന്റെ രഥം കയറി വരുന്നു അത് കണ്ടപ്പോൾ യാക്കോബിന് ചൈതന്യം വന്നു നമ്മുടെ കർത്താവിന്റെ രഥം വെളിപ്പെടാറായി വരുവാൻ സമയമായി അവന്റെ വരവിന്റെ ശക്തി നാം ധരിക്കുമ്പോ അവനെ പ്രതി നമുക്ക് ഓർക്കുമ്പോ അതിനെ കുറിച്ച് ധ്യാനിക്കുമ്പോ രാത്രി എനിക്കൊരു കാര്യം പറയാം നമ്മുടെ അകത്തൊരു ജീവൻ വരും ഭൂകമ്പമുണ്ട് ഭൂമിയെയും കരയെയും കടലിനെയും ഈ ലോകം ഇളകിക്കൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ കർത്താവിന്റെ വരവ് ആസന്നമായി വിശ്വാസത്തോടുകൂടി നമുക്ക് ഒരു ശക്തി ധരിക്കാം പ്രത്യാശ ധരിക്കാം ഒരു കാര്യം കൂടെ പറയുന്നതിനാത്രി ആസക്തി ധരിച്ച ചില മുടിയൻ പുത്രന്മാർ തിരിച്ചു പിതാവ് ഇങ്ങനെ പറഞ്ഞത് ഇവനോ മരിച്ചവനായി ഇപ്പോഴോ ജീവിച്ചു രാത്രിയിൽ മരിച്ച ചിലര് ആത്മീയമായി മരിച്ച ചിലര് ജീവിക്കപ്പെടുക കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വചനങ്ങളിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കട്ടെ ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് നിന്നെ ശോധന ചെയ്യാം കർത്താവേ ഞാൻ ഇന്നൊരു പുതിയ മനുഷ്യനാണോ എനിക്ക് ജയിക്കാൻ കഴിയുന്നുണ്ടോ എന്നെ ഈ ബലവാൻ പല രീതിയിലും പല നിലവാരത്തിലും പിടിച്ചൊതുക്കിയിരിക്കുകയാണ് ഇവൻ എന്റെ വീട്ടിനകത്ത് അതിക്രമിച്ച് കയറുന്നു ഇവൻ എന്റെ ശരീരം എന്ന മന്ദിരത്തിൽ വല്ലാതെ വാഴുന്നുണ്ട് എങ്കിൽ കർത്താവ് നീ അവനെ പുറത്താക്കണം എങ്കിൽ കർത്താവ് ഞങ്ങളുടെ കുടുംബത്തിൽ അവൻ നിഷ്കാസനം ചെയ്യപ്പെടണം ഞങ്ങളുടെ മക്കളോട് പോരാടി പോരാ ഞങ്ങളോട് പോരാടി പോരാ ഞങ്ങൾക്ക് തിരിച്ചു പിടിച്ചു തന്ന നിന്റെ അത്യന്ത ശക്തി എന്നിൽ വെളിപ്പെട്ടിട്ട് എനിക്ക് മടക്കി തരണം നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ ദൈവം മടക്കി തരാൻ പോകുക വ്യക്തിപരമായി ആത്മീയപരമായി ശാരീരികമായി നഷ്ടപ്പെട്ടതിനെ അവൻ തിരിച്ചു തരിക ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും ഈ വചനങ്ങളാൽ നമ്മെ ദൈവം സഹായിക്കട്ടെ.